ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ടോയ്ലറ്റ് സീറ്റ് കവർ ആണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ദൂരയാത്രയൊക്കെ പോകുമ്പോൾ, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളൊക്കെ പോകുന്ന സമയത്ത് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ വല്ല പെട്രോൾ പമ്പിലോ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിലോ ഒക്കെ പോയിട്ട് ടോയ്ലറ്റിൽ പോകുകയാണെങ്കിൽ അതിൽ ഇരിക്കാൻ തോന്നുമില്ല അല്ലേ, അത്രയും വൃത്തിയേടായിട്ടായിട്ട് ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷനാണ് ശരിക്കും ഈ ടോയ്ലറ്റ് സീറ്റ്സ്. അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയതുകൊണ്ട് പെട്ടെന്ന് കീറി പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അത് കറക്റ്റായിട്ട് ഒരു പൊസിഷനിൽ ഫിക്സ് ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റില്ല, തെന്നിപ്പോകും നമ്മൾ ഇരിക്കുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെയാണ് റിവ്യൂവിൽ അവർ നെഗറ്റീവായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് നമ്മൾ അരിയൊക്കെ കൊണ്ടുവരുമല്ലേ, അപ്പോൾ അതുപോലത്തെ ഒരു കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിഭാഗം നമ്മളങ്ങ് കട്ട് ചെയ്ത് കൊടുത്ത് നിവർത്തിയെടുക്കുക. അതിനുശേഷം ഒരു സൈഡ് ഇതുപോലെ അങ്ങ് കീറി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല നീളത്തിലുള്ള വലിയൊരു ഷീറ്റായിട്ട് ഒരു കവർ കിട്ടും. അപ്പോൾ ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ ക്ലോസറ്റിൽ കൊണ്ടുപോയിട്ട് ഏകദേശം ഒരു അളവിൽ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പം ചുറ്റും രണ്ട് സൈഡിലോട്ടും തൂങ്ങി കിടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. നടുവിലായിട്ട് നമ്മളിതുപോലെ കുറച്ച് ഉള്ളിലോട്ടായിട്ട് വട്ടം വരയ്ക്കണം, കറക്റ്റ് ആ ഒരു അളവിൽ വട്ടം വരയ്ക്കേണ്ട. ഇനി ഈ ഒരു വട്ടത്തിൻ്റെ അളവിൽ നമുക്കിത് മുറിച്ചെടുക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കൽ ഒട്ടും പാടുള്ള കാര്യമല്ല കേട്ടോ, വെറും രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ യാത്ര പോകുമ്പോൾ ഇതുപോലത്തെ ഒരു മൂന്ന് നാലെണ്ണം ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം ഉപകാരപ്പെടും കേട്ടോ. ഇനി ഇതിൻ്റെ രണ്ടറ്റത്തും നമുക്ക് ചെറുതായിട്ടൊന്ന് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഈ ഒരു സംഭവം തെന്നിപ്പോവായിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഡബിൾ സൈഡ് ടേപ്പ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന് ചെറിയൊരു പീസ് എടുത്തിട്ട് നമുക്ക് ഒട്ടിച്ച് വയ്ക്കാം. അപ്പോൾ എനിക്ക് ആദ്യം അബദ്ധം പറ്റിയിട്ടോ, ഞാൻ വലിയ നാല് പീസ് നാല് സൈഡിലൊക്കെ ഒട്ടിച്ച് വെച്ച്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയൊരു പീസ് വെച്ചാൽ മതി. കുറച്ചും കൂടെ അങ്ങ് കയറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചപ്പം ഒരു അറ്റത്തോട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ സ്റ്റിക്കർ മാറ്റിയ ശേഷം നമുക്ക് ക്ലോസറ്റിൻ്റെ മുകളിൽ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളുടെ ഉപയോഗം കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ എവിടെയും തട്ടാതെ നമുക്ക് മെല്ലെ അതങ്ങ് പറിച്ചെടുത്ത് കളയുകയും ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഇരിക്കുന്ന ആ ഒരു ക്ലോസറ്റിൻ്റെ അവിടെ നല്ലപോലെ വൃത്തികേടൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയത് ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. അതല്ല, നന്നായിട്ട് ഉണങ്ങിയിരിക്കുന്ന ക്ലോസറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് അത് ഉപയോഗിക്കായിരിക്കും നല്ലത്. അത്രയും നമുക്ക് ആ പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ ഒന്ന് കുറയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഉണ്ടാക്കുന്നത് കാണിക്കാം. ഒരു ന്യൂസ് പേപ്പർ എടുക്കുക, ഇത് നിവർത്തി വെച്ച ശേഷം ഇതുപോലെ നമുക്ക് ആദ്യം അളന്നെടുത്ത ആ ഒരു അളവിൻ്റെ ഒരു കവർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല ആദ്യം എനിക്ക് അബദ്ധം പറ്റിയായിരുന്നു എന്ന്, ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ വട്ടം അളക്കാൻ വേണ്ടി മാത്രം അത് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ആ കറക്റ്റ് നമുക്ക് ആ വട്ടത്തിലൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു വട്ടം പീസ് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ചെറിയ ടേപ്പ് രണ്ട് സൈഡിൽ ഒട്ടിച്ച് വയ്ക്കുക, ഇതുപോലെ തന്നെ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാനിത് കുറേ കാലമായിട്ട് എൻ്റെ മനസ്സിലുള്ള ഒരു പ്രൊജക്റ്റ് ആയിരുന്നു കേട്ടോ, ഇതുപോലൊരു സംഭവം ചെയ്ത് നോക്കണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്ത് എനിക്ക് സക്സസ് ആണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒത്തിരി സന്തോഷമുണ്ട്, ഒരുപാട് നല്ല നല്ല പോസിറ്റീവ് മെസ്സേജസ് ഒക്കെ എനിക്ക് വരുന്ന സമയത്ത്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ ഐഡിയാസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.